2019 ലോക്സഭ ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഇപ്പം ഏകദേശം 4 വർഷമായിട്ടുണ്ട്. ഇപ്പോഴും ആളുകൾ അത്ഭുതപ്പെടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് എങ്ങനെയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസ് എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും വലിയ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി അമേഠി എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ കുത്തക മണ്ഡലത്തിൽ തോറ്റതെന്നാണ്. ഇത് സത്യത്തിൽ ഇതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് പലരെയും അത്ഭുതപ്പെടുത്തിയിട്ടില്ല എന്നതാണ് സത്യം. ഈ റിസൾട്ട് വരുന്നതിന് മുമ്പ് തന്നെ അവിടെ രാഹുൽ ഗാന്ധി തോക്കുമെന്ന് ഒരുവിധം ഉള്ള കോൺഗ്രസ്സുകാർക്കെല്ലാം അറിയായിരുന്നു. അതിന് ശക്തി പകരുന്ന ഒരു സംഭവമായിരുന്നു രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാൻ തീരുമാനിച്ച പ്രഖ്യാപനം. അന്ന് കോൺഗ്രസ്സുകാർ അതിന് വേറെ പല ന്യായീകരണങ്ങളും പറഞ്ഞുവെങ്കിലും പറഞ്ഞിരുന്നു ഈ 1980 മുതൽ കോൺഗ്രസ് മത്സരിച്ച് ജയിക്കുന്ന ഒരു മണ്ഡലമാണ്, തുടർച്ചയായിട്ട് ജയിച്ചുകൊണ്ടിരുന്ന മണ്ഡലമാണ് നമ്മുടെ ഈ അമേഠി എന്ന് പറയുന്ന മണ്ഡലം. ഇവിടെ സോണിയാഗാന്ധി മുതൽ രാജീവ് ഗാന്ധി, രാഹുൽ ഗാന്ധി പോലും 2014 ജയിച്ചിട്ടുള്ള മണ്ഡലമാണിത്. ഈ മണ്ഡലത്തിൽ എങ്ങനെയാണ് BJP എന്ന് പറയുന്നത് ഒരു സുപ്രഭാതത്തിൽ ജയിച്ചതെന്ന് ചോദിച്ചാൽ, ഈ വിജയത്തിന് പല കാരണങ്ങളുമുണ്ട്, പല ഘടകങ്ങളുമുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രധാന കാരണം അല്ലെങ്കിൽ പ്രധാന ഒരു ഘടകമായിട്ട് ഞാൻ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ, രാഹുൽ ഗാന്ധിക്ക് അന്നുണ്ടായിരുന്ന ഒരു പ്രതിച്ഛായയായിരുന്നു. അന്ന് രാഹുൽ ഗാന്ധിക്ക് സ്വയം തിളങ്ങാനുള്ള ഒരു അവസരം കൊടുക്കാതെ ഈ കോൺഗ്രസിൻ്റെ അധികാര കേന്ദ്രത്തിലേക്ക് മറ്റ് ചില കോൺഗ്രസ് നേതാക്കൾ അദ്ദേഹം തള്ളിക്കയറ്റിയതുപോലുള്ള ഫീല് ആളുകൾക്കിടയിൽ ഉണ്ടാക്കി. ഇത് BJP ഉണ്ടാക്കിയതാണ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അങ്ങനെ BJP അത് ഉണ്ടാക്കിയതാണെങ്കിൽ പോലും അതിനെ പ്രതിരോധിക്കാൻ കോൺഗ്രസ്സിന് അന്ന് സാധിച്ചില്ല. അത് കോൺഗ്രസിൻ്റെയും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയുടെയും വീഴ്ചയായിട്ട് വേണമെങ്കിൽ പറയാം. ഈ അമേഠി എന്ന് പറയുന്നത് ഈ രാഹുൽ ഗാന്ധി തോക്കുന്നതിന് മുമ്പ് 2014 അവിടെ ജയിച്ചിരുന്നു. രണ്ടാമത് ഇതിൻ്റെ പ്രധാന ഘടകമായിട്ട് കാണുന്ന ഒന്നെന്ന് വെച്ചാൽ സ്മൃതി ഇറാനിയാണ്. സ്മൃതി ഇറാനി എന്ന് പറയുന്നത് പഞ്ചാബിൽ ജനിച്ച് ഡൽഹി കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയക്കാരിയാണ്. സീരിയൽ നടി എന്ന് പറയുന്ന നിലയിൽ നിന്ന് രാഷ്ട്രീയത്തിൽ വന്ന രാഷ്ട്രീയക്കാരിയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ അമേഠി എന്ന് പറയുന്ന മണ്ഡലം ഉത്തർപ്രദേശിക്കുന്നു. ഈ ഉത്തർപ്രദേശുമായിട്ടോ അമേഠിയുമായിട്ടോ ഒരു തരത്തിലുള്ള ബന്ധമില്ലാത്ത സ്ഥാനാർത്ഥിയായിരുന്നു സ്മൃതി ഇറാനി. എന്നിട്ടും അവർക്ക് എങ്ങനെ ഇത്രത്തോളം സ്വാധീനം ഉണ്ടാക്കാൻ സാധിച്ചു എന്ന് നോക്കിയാൽ, രാഹുൽ ഗാന്ധി 2014 ഇലക്ഷനിൽ വൻ ഭൂരിപക്ഷത്തോടെ ജയിക്കുമ്പോൾ അവിടെ തോറ്റ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് സ്മൃതി ഇറാനി ആയിരുന്നു. സ്മൃതി ഇറാനി 2014 ഇലക്ഷന് തോറ്റെങ്കിലും അവർ ആ മണ്ഡലത്തിൽ വീണ്ടും തുടർച്ചയായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി. പല വികസന പ്രവർത്തനങ്ങളും അവർ സ്വയം BJP പണം ഉപയോഗിച്ച് പലർക്കും അവിടെയുള്ള ഹോസ്പിറ്റൽ കെട്ടുക, അങ്ങനെയുള്ള പല വികസന പ്രവർത്തനങ്ങളും അവർ നടത്തിയതായിട്ട് നമുക്ക് നോക്കി അറിയാൻ പറ്റും. ഇത്തരത്തിൽ ജനങ്ങളുടെ വിശ്വാസം ആർജിച്ച ശേഷം അവർ നല്ല ഒരു മത്സരം കാഴ്ച വയ്ക്കുമെന്നത് എല്ലാവർക്കും ഉറപ്പായിരുന്നു. ഇതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധി മറ്റൊരു മണ്ഡലത്തിലും കൂടി മത്സരിക്കുന്നു എന്നൊരു ചിന്ത, ആളുകൾക്കിടയിൽ ഇയാൾ തോക്കാൻ പോവുകയാണ് എന്നൊരു പ്രതീതി ഉയർത്താൻ സാധിച്ചിട്ടുണ്ട്. അതും കൂടിയാണ് ഇത്രയും വലിയൊരു തോൽവിക്ക് കാരണമായെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. രാഷ്ട്രീയത്തിൽ തോൽവി എന്ന് പറയുന്ന ഒന്നിൻ്റെ ഒരു അവസാനമല്ല. ഒരു തോൽവിയിൽ നിന്ന് അടുത്ത അവർ എന്ത് പഠിക്കുന്നു, എന്താണ് അവർ അടുത്ത് ചെയ്യുന്നു എന്നതാണ് നമ്മുടെ രാഷ്ട്രീയത്തിൽ നോക്കുന്നത്. ചിലപ്പോൾ ഈ തോൽവി രാഹുൽ ഗാന്ധിയെ കുറെ കൂടി നല്ലൊരു രാഷ്ട്രീയക്കാരനാക്കാൻ സഹായിച്ചേക്കാം എന്ന്